ഈ ഒരു പ്രോഗ്രാമിന്റെ ജീവൻ എന്ന് തന്നെ പറയാവുന്ന ആ ഒരു ശബ്ദത്തിനുടമകളായ 3 വ്യക്തിത്വങ്ങളെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ എല്ലാവർക്കും വളരെ സുപരിചിതമായിരിക്കും, ഇവരുടെ ഫേസ് സുപരിചിതമല്ലെങ്കിൽ ഇവരുടെ ശബ്ദം വളരെ സുപരിചിതമായിരിക്കും. കാരണം തുടർച്ചയായിട്ട് 4 വർഷങ്ങളായിട്ട് നമ്മുടെ യുക്മയുടെ ഈ ഒരു വള്ളംകളി മത്സരത്തിന്റെ ലൈവ് കമന്ററി, ആ ഒരു വാശിയേറിയ പോരാട്ടം നമ്മളിലേക്ക് എത്തിക്കുന്ന ഈ 3 പേരുടെ ശബ്ദങ്ങളിലൂടെയാണ്. നമുക്ക് അറിയാം, ശ്രീ CA ജോസഫ് നമ്മുടെ സാംസ്കാരിക വേദിയുടെ അംഗങ്ങളോടൊപ്പം തന്നെ ലോക കേരള സഭയുടെ ജോസഫിന്റെ കൂടെ ജോൺസൺ ചേട്ടനും തോമസ് ചേട്ടനും ഒക്കെ പറയൂ, ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിന് ഒരു ജീവനുണ്ട്. ഞാൻ കണ്ടു, ഒരുപാട് സ്ഥലത്തൊക്കെ ആയിട്ട് വളരെ പ്രിപ്പയറായിട്ടാണ് നിങ്ങളെ ഈ ഒരു പ്രോഗ്രാമിന്റെ സീക്രട്ട് എന്താണ്, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ? ഈ വള്ളംകളി മത്സരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു റണ്ണിങ് കമൻട്രിയാണ്. അത് കഴിഞ്ഞ 4 വർഷങ്ങളായി 4 തവണകളിലായിട്ട് ഈ റണ്ണിങ് കമൻട്രിക്ക് ഞാൻ നേതൃത്വം കൊടുക്കുന്നു. എന്നോടൊപ്പം തന്നെ കഴിഞ്ഞ 4 വർഷങ്ങളായി നമ്മുടെ തോമസ് പോളും, സ്റ്റോക്ക് കൗണ്ടന്റിൽ നിന്നുള്ള തോമസ് പോളും, അതുപോലെ പ്രസ്റ്റനിൽ നിന്നുള്ള ജോൺസൺ കളപ്പുരയ്ക്കലും ഉണ്ട്. UK മലയാളികളുടെ മനസ്സിൽ ഒരു ആവേശത്തിൻ്റെ തിരകൾ ഉയർത്തുന്ന അതിമനോഹരമായ ഒരു ദൃശ്യ അനുഭവം ഞങ്ങൾ ഈ വള്ളംകളിയോടനുബന്ധിച്ച് ദൃശ്യാനുഭവം സമ്മാനിക്കുമ്പോൾ അതിൻ്റെ റണ്ണിങ് കമൻട്രിയിലൂടെ കരയിലും ഈ കായൽ പരപ്പിലും ഈ തടാക പരപ്പിലുമുള്ള ആളുകളെയും ആവേശത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എക്സ്പീരിയൻസ് പ്രധാനമായും UK-യിലോ ഈ വള്ളംകളിക്ക് തന്നെ മുൻകാലങ്ങളിൽ കമന്ററി പറഞ്ഞ പരിചയമാണ് UK-യിലുള്ളത്. നാട്ടിലൊക്കെ നമ്മൾ മൈക്ക് അത്യാവശ്യം ഉപയോഗിക്കുന്ന മേഖലകളിലൊക്കെ നമ്മൾ കടന്നു പോന്നിട്ടുണ്ട്. ആ ഒരു പാരമ്പര്യവും ആ ഒരു ശീലവും ഇതൊക്കെ ഒരു ആത്മവിശ്വാസം കൂടിയാണ്. തീർച്ചയായിട്ടും ആ ഒരു ആത്മവിശ്വാസം ഒരു പ്രേക്ഷകരിലേക്ക് എത്തുക. ഇതിപ്പോൾ ഇവിടെ മാത്രമല്ല, ഒരുപക്ഷെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കേരളത്തിലൊക്കെ ഈ കൗതുകത്തോടെ ആയിരിക്കും ഒരു ഈ വള്ളംകളിയെ കാണുന്നത്. തീർച്ചയായും യൂറോപ്പ് പോലുള്ള പ്രദേശങ്ങളിലെ വള്ളംകളി കാണാനും അതിൻ്റെ കമൻട്രി കേൾക്കുമ്പോൾ അത് അവിടെയാണോ ഇവിടെയാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിൽ പറയാൻ പറ്റുന്ന ഒരു കഴിവ് നമുക്കുണ്ടോ എന്നറിയില്ല. എങ്കിൽ പോലും നമ്മളാൽ കഴിയുന്ന രീതിയിലൊക്കെ പ്രതിഫലിപ്പിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ പരിപാടികളുടെയൊക്കെ വിജയം. എക്കാലവും കമൻട്രിയും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ വള്ളംകളി മഹോത്സവത്തെ കൂടുതൽ ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുവാനും നമ്മുടെ കേരളത്തിന് വേണ്ടി ആ മനോഹാരിതയും ആ പാരമ്പര്യവും ഒക്കെ കാത്തു സൂക്ഷിക്കുവാനും ഇത്തരം കലാപരിപാടികളിലൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. മറ്റ് കൂടുതലായ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായി ഇനിയും അവസരങ്ങളിൽ പറയുവാനുണ്ട്. ആ സമയങ്ങളൊക്കെ വീണ്ടും നമുക്ക് പറയാം. താങ്ക് യു സോ മച്ച് തോമസ് ചേട്ടാ. ഞാൻ അദ്ദേഹം നിർത്തിയിടത്തിൽ നിന്ന് തുടങ്ങാം. ശ്രീ ജോസഫ് കളപ്പുരയ്ക്കൽ, അദ്ദേഹത്തിലേക്ക് ജോൺസൺ കളപ്പുരയ്ക്കൽ പ്രസിഡന്റിൽ നിന്നുള്ള ഇദ്ദേഹം പറഞ്ഞ പോലെ നമ്മൾ ഇപ്പോഴത്തെയുള്ള തലമുറയ്ക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ സംസ്കാരം, ഇതാണ് നമ്മുടെ പാരമ്പര്യം. സോ എത്രത്തോളം ഈ ഒരു വള്ളംകളി പോലത്തെ ആഘോഷങ്ങൾ നമ്മുടെ തലമുറയെ, നമ്മുടെ സെക്കൻഡ് ആൻഡ് തേർഡ് ജനറേഷനിൽ എന്തുമാത്രം സ്വാധീനം ചെലുത്തുന്നു? അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ ചുണ്ടൻ വള്ളത്തിന്റെ ശീക്രതാളം മനസ്സിലാവാഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. കുട്ടനാട് എന്ന് പറയുന്ന സുന്ദരമായ ഒരു പ്രദേശം, ജലത്താൽ മുറിവേക്കപ്പെടുന്ന ഒരു സ്ഥലം, അതിജീവനത്തിൻ്റെ പാരസ്പര്യ മന്ത്രം ഉയർത്തി ജനങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്ന ഒരു കൊച്ചുനാട് കുട്ടനാട്. ആ കുട്ടനാട്ടിൽ എടത്തുവായിലാണ് എൻ്റെ ജനനം. വള്ളവും വെള്ളവും ഒത്തിരിയേറെ കണ്ടിട്ടുണ്ട്. ചുണ്ടൻ വള്ളങ്ങളെ തൊട്ടറിയാനും കണ്ടറിയാനും കെട്ടറിയുവാനും സാധിച്ചിട്ടുണ്ട്. ചുണ്ടൻ വള്ളങ്ങളിൽ കയറുവാനും ചുണ്ടൻ വള്ളങ്ങളോടൊപ്പം മുന്നോട്ട് പോകുവാനും സാധിച്ചിട്ടുണ്ട്. കുട്ടനാട് എന്ന് പറയുന്ന പ്രദേശത്തുനിന്ന് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ആദരിക്കപ്പെടുകയാണ് കുട്ടനാട്ടുകാർ. 27ഓളം കുട്ടനാടിൻ്റെ കുഗ്രാമങ്ങളുടെ പേരുകളിൽ ഇവിടെ ഈ ബ്രിട്ടനിൽ മഞ്ഞിൻ്റെയും വെളുപ്പിൻ്റെയും പൗണ്ടിൻ്റെയും ഈ നാട്ടിൽ ഷേക്സ്പിയറിൻ്റെയും ഷെല്ലിയുടെയും കീറ്റ്സിൻ്റെയും വേഡ്സ്വർത്തിൻ്റെയും ഒക്കെ ഈ നാട്ടിൽ സുന്ദരമായ ഈ പ്രദേശത്ത് വള്ളംകളി നടത്തുവാൻ സാധിക്കുമെന്ന് കണ്ടെത്തിയ യുക്മയ്ക്ക് 1000 അഭിവാദ്യങ്ങൾ, ആശംസകൾ നേരുകയാണ്. ഇത് അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൊടുക്കുന്ന സാംസ്കാരിക വിനിമയത്തിൻ്റെ ഭാഗമാണിത്. കുട്ടനാട് സംഗമത്തിൻ്റെ സംഘാടകരിൽ ഒരാളാണ് ഞങ്ങൾ. കുട്ടനാട് സംഗമം ഈ UK-യിലുള്ള മുഴുവൻ കുട്ടനാട്ടുകാരെയും ഒന്നിച്ചു കൂട്ടി കുട്ടനാടിൻ്റെ ആ വള്ളംകളി, ആ ഞാറ്റുപാട്ട്
പാട്ട്, ആ കൊയ്ത്തുപാട്ട്, ആ ചക്രപ്പാട്ട്, അതൊക്കെ ആ അടുത്ത തലമുറയ്ക്ക് കുട്ടനാട്ടുകാർക്ക് എത്രമാത്രം ലഭിക്കില്ല, ഞങ്ങളുടെ ഇവിടുത്തെ അടുത്ത തലമുറയിലേക്ക് ഞങ്ങളത് പകരുവാനായി ശ്രമിക്കുന്നുണ്ട്. ആ അവസരത്തിലാണ് ശ്രീ ജോസഫ് ഏട്ടൻ്റെ നേതൃത്വത്തിൽ, ശ്രീ തോമസ് പൂളിൻ്റെ നേതൃത്വത്തിൽ, ശ്രീ എബി സെബാസ്റ്റ്യൻ്റെ നേതൃത്വത്തിൽ, അലക്സിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ യുക്മ ഇവിടെ നടത്തുന്ന പരിപാടിയിൽ പങ്കാളികളാകുവാൻ നമുക്ക് സാധിച്ചത്. മാഗ്നാവിഷൻ ടിവിയുടെ ഈ ജീവസുറ്റ ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ഞങ്ങൾ എല്ലാവിധ സന്തോഷവുമുണ്ട്. യുക്മയ്ക്ക് 1000 ആശംസകൾ നേരുന്നു. ഞങ്ങൾ കുട്ടനാട്ടുകാർ സാധാരണ ഇങ്ങനെയുള്ള വള്ളംകളിക്ക് പരിപാടിയിൽ പങ്കെടുത്ത് ആർപ്പിട്ടാണ് ഞങ്ങൾ തീർക്കുന്നത്. ഒരുപാട് നന്ദി 3 പേർക്കും. നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ 3 പേരുള്ള ഇന്റർവ്യൂ എടുത്തത് തന്നെ മനസ്സിലാവും. നിങ്ങളാണ് ഇതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള റണ്ണിംഗ് കമ്മിറ്റി പകരം. നിങ്ങളെ വെല്ലാൻ ഇവിടെ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയേറെ വാചാലതയോടെ, ഇത്രയേറെ എനർജിയോടെ ഈ ഒരു പ്രോഗ്രാം കൊണ്ടുവന്ന് നിങ്ങൾക്ക് 3 പേർക്കും ഒരു വലിയൊരു കയ്യടി യുക്മയുടെ മാഗ്നാവിഷന്റെ. താങ്ക് യു സോ മച്ച്. ഞങ്ങൾ ഫൈനൽസിലേക്ക് ഉറ്റുനോക്കുന്നു. വളരെ നന്ദി നത്താഷ. അതുപോലെ തന്നെ നമ്മുടെ മാഗ്നാവിഷൻ ടിവിയും ഇത് ലോകത്തിലെ മുഴുവൻ മലയാളികളിലേക്കും എത്തിക്കുവാനായിട്ട് നിങ്ങൾ നടത്തുന്ന ഈ ഉദ്യമത്തിനും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഈ വള്ളംകളിയിലൂടെ നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം നമ്മുടെ വരും തലമുറയിലേക്ക് പകർന്നു കൊടുക്കുകയാണ്. നമുക്കറിയാം, നിരവധി കേരള തനിമയുള്ള നൃത്തങ്ങളും കലാരൂപങ്ങളും എല്ലാം ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വള്ളംകളിയും അതോടനുബന്ധിച്ച് കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന നിരവധി കലാപരിപാടികളും നമ്മുടെ വരും തലമുറയെ കാണിക്കുവാനായിട്ട് സാധിക്കുന്നു. ഇത് നിങ്ങൾ ലോകത്തിലുള്ള മുഴുവൻ മലയാളികളിലേക്കും എത്തിക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു. വളരെയധികം നന്ദി നത്താഷ, വളരെയധികം നന്ദി മാഗ്നാവിഷൻ. താങ്ക് യു സോ മച്ച്. താങ്ക് യു വെരി മച്ച്.